മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 139 അടിയാക്കണമെന്ന് മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഗുരുതരാവസ്ഥ അറിയിച്ചെന്നും മുഖ്യമന്ത്രി. വിശദാംശങ്ങളുമായി പ്രശാന്ത് ആർ നായർ ചേരുന്നു. പ്രശാന്ത്, മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ കേരളത്തിന് ആശങ്കയുണ്ട്. ഇത് കേന്ദ്രത്തെയും തമിഴ്നാട് സർക്കാരിനെയും എങ്ങനെ അറിയിച്ചിരിക്കുന്നു? തീർച്ചയായും വിജി, മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ കേരളത്തിനുള്ള കനത്ത ആശങ്ക തമിഴ്നാട് മുഖ്യമന്ത്രിയെയും ഒപ്പോൾ കേന്ദ്ര സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. 142 അടി വരെ ഡാമിലെ ജലനിരപ്പ് ഉയർന്നിട്ടും വെള്ളം തുറന്നുവിടാതിരുന്ന തമിഴ്നാടിന്റെ നടപടിക്കെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഇമെയിൽ സന്ദേശം അയച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 139 അടിയിലേക്ക് കുറച്ചുകൊണ്ടുവരുന്നതിന് മുഖ്യമന്ത്രി പളനിസ്വാമി നേരിട്ട് ഇടപെടണം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇമെയിൽ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അണക്കെട്ടിന്റെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ തമിഴ്നാട് തയ്യാറാകണം. മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് ജലനിരപ്പ് 142 അടിയിൽ എത്തിയിരിക്കുന്നത്. 142 അടിയിൽ നിന്ന് വെള്ളം പെട്ടെന്ന് തുറന്നു വിടുമ്പോൾ വലിയ തോതിലുള്ള നാശനഷ്ടം സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ കേരളത്തിന് വലിയ ആശങ്കയുണ്ട്. അതിനാൽ വെള്ളം കൂടുതലായി തുറന്നുവിടണം. ഇക്കാര്യത്തിൽ തമിഴ്നാടിന്റെ എഞ്ചിനീയർമാർ വേണ്ടത്ര സഹകരിക്കുന്നില്ലെന്നും അദ്ദേഹം പളനിസ്വാമിക്ക് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ പറഞ്ഞു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെയും ഇക്കാര്യത്തിലുള്ള കടുത്ത ആശങ്ക അദ്ദേഹം അറിയിക്കുകയുണ്ടായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗുമായി ഈ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു. ഒപ്പം തമിഴ്നാട് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തമിഴ്നാട് ചീഫ് സെക്രട്ടറിയുമായി ഈ വിഷയം സംസാരിച്ചു. പിന്നീട് രാജ്നാഥ് സിംഗ് തന്നെ ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം NDRFന്റെ കൂടുതൽ വിഭാഗങ്ങളെ കേരളത്തിലേക്ക് അയക്കുമെന്നും കൂടുതൽ ഡിങ്കി ബോട്ടുകൾ എത്തിക്കുമെന്നും രാജ്നാഥ് സിംഗ് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്.